ലാസ്റ്റ് മിനിറ്റ് ആണെങ്കിൽ സക്സസ്ഫുള്ളി ബോർഡഡ് ഫ്ലൈറ്റ് കേസ്. ഡ്രോൺ ഉള്ളതുകൊണ്ട് ഡ്രോൺ ബാഗേജ് കൊണ്ടാക്കണം എന്നെ താഴോട്ട് പറഞ്ഞു വിട്ട് കേസ്. പിന്നെ മേളിലോട്ട് വന്നിട്ട് ഒന്നുകൂടെ കയറിയാണ് ഞാൻ വന്നത്. കാലൊന്നും പിടിച്ചില്ല. എയർ ഹോസ്റ്റസിനെ വിളിക്കാനുള്ള സ്വിച്ച് ആണ് കണ്ട ഇത്. അഖിലേഷ് പണി തുടങ്ങിക്കോ. വെള്ളം വേണം. വരൂ വെള്ളം. അഖിലേഷിന്റെ ബുദ്ധി വിമാനം തന്നെ. എടേ എനിക്കൂടെ കുറച്ച് താഴെ എത്തുന്നത്. ഒന്നുകൂടെ നിൽക്കും. എത്തി. കണ്ടോ ഞങ്ങളുടെ ചിറക്. ഇതെന്താ ചിറകിൽ ഒട്ടിയിരിക്കുന്നത്? എന്താടാ? എടാ അഖിലേഷ്, നീ തെറ്റായിട്ടാണ് നടക്കണം. മഞ്ഞ ലൈനിൽ കയറണമെങ്കിൽ ഇത് മാത്രം ചവിട്ടി നടക്കണം. ചവിട്ട്. അങ്ങനെ പോ. ആ